वेलकम बैक टू माय चैनल माय हेवन या रेखा शाजन सुखा विश्वसू इन या वह अटी और स्नाकि रेसीपी आईटा अब नमुक चाय उड़ा पे मालत नमुकी कहानर किडन टेस्टी आईटीपी नाम पोटाटो बजी मेन या उपयोग ना कड़ला उड़ा अब नमुक नोकी वराक अब अट्ठे या आदम तेजी और बौल् या कप कड़ला अल्प ते या काल कपोम अरीपुड़ी चेर्तुड़े नमुक वे का टीसपू मजल पड़ी अर टीसपू मुलक पड़ी चेर्तुड़क कूड़ल वे कुछ कूड़ी मुलक पड़ी आड्डक या अर टीसपून आड्डी नमुक वे अर टीसपूनोम मलपुड़ी പിന്നെ ഞാൻ ഒരു ഒരു രണ്ട് നുള്ള കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് പിന്നെ ഒരു നുള്ള സോഡാ പൊടിയും ചേർക്കുന്നുണ്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം ജീരകമാണ് നല്ല ജീരകം ചെറിയ ജീരകം എന്നൊക്കെ പറയുന്നതിനെ പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഒരു അര മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട് പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം അതിനിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കി എടുക്കാം ഏകദേശം ഒരു കപ്പോളം വെള്ളം ഇതിൽ വരുന്നുണ്ട് ആവശ്യത്തിന് നമുക്ക് നോക്കിയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചിട്ട് നമ്മൾ അതിന് കട്ടി കുറഞ്ഞ് പോകാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിച്ച് ഒഴിക്കാം പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം ചാറ്റ് മസാല പൊടിയാണ് അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല ഒന്നര ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക അതിന് ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ നല്ലതാണ് അപ്പോൾ നമ്മൾ ബാറ്ററി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇനി ബജി ഉണ്ടാക്കാം അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ പൊട്ടാറ്റോ രണ്ട് പൊട്ടാറ്റോ മീഡിയം സൈസ് രണ്ട് പൊട്ടാറ്റോ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് അത് കട്ടി കൂടാണ്ട് നോക്കണം പിന്നെ വല്ലാണ്ട് കനം കുറഞ്ഞും അരിയാൻ പാടില്ല ഒരുവിധം ഏകദേശം ഈ സൈസിൽ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് എടുത്ത് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കിയിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ചിനച്ചട്ടിയിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം അതിനുശേഷം നമുക്ക് ഇതുപോലെ പൊട്ടാറ്റോയുടെ പീസ് നമുക്കതിലേക്ക് മുക്കിയിട്ട് ഇതുപോലെ പൊരിച്ചെടുക്കാം ഈ സമയത്ത് നമ്മൾ തീ നന്നായിട്ട് ഫ്ലെയിം നന്നായിട്ടൊന്ന് മീഡിയമിൽ നിന്ന് താഴെയായിട്ട് കുറച്ച് വയ്ക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും അതുകൊണ്ട് നമുക്ക് ഇത് ബജി ഇട്ട് തുടങ്ങുമ്പോൾ നമുക്ക് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കാം നമുക്ക് തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കുറച്ച് സമയമെടുത്ത് സാവധാനത്തിൽ ഇതിൽ വേവിച്ചെടുക്കണം അല്ലെങ്കിൽ ഉള്ളിലെ പൊട്ടാറ്റോ ശരിക്കും വേവില്ല ഇപ്പോൾ നമ്മൾ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട് നമുക്കത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം എന്നിട്ട് ബാക്കിയുള്ള ബജിയും കൂടി നമുക്കിതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം രണ്ടാമത്തെ ബാച്ചും കൂടി ഇതുപോലെ ഞെട്ട് കൊടുക്കുന്നുണ്ട് എന്നിട്ട് നമുക്ക് ഇതുപോലെ തീ കുറച്ചിട്ടിട്ട് ലോ ടു മീഡിയമിൽ ഫ്ലെയിം വെച്ചിട്ട് നമുക്ക് അതിനെ വേവിച്ചെടുക്കാം കറക്റ്റ് ഫ്ലെയിം ആണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇത് നല്ല പോളൊക്കെ വന്ന് നന്നായിട്ട് വീർത്ത് ഇതായിട്ട് കിട്ടും അപ്പോൾ രണ്ടും അടുത്ത ബാച്ചും റെഡി ആയിട്ടുണ്ട് ഇതുപോലെ ബാക്കിയുള്ള ബജിയും നമുക്ക് വേവിച്ച് എടുക്കാം അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സൂപ്പർ ഒരു സ്നാക്കാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം അപ്പോൾ നമ്മളുടെ ബജി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് മയോണൈസും വെച്ച് സെർവ് ചെയ്തിട്ടുണ്ട് നല്ല സൂപ്പർ സ്നാക്കാണത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് താങ്ക് യു വെരി മച്ച് ഫോർ വാച്ചിങ് ആൻഡ് സപ്പോർട്ടിങ് മൈ ചാനൽ അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും അപ്പോൾ അതുവരേക്ക് ടേക്ക് കെയർ ഗുഡ് ബൈ താങ്ക് യു